Welcome to respected State Police Chief, Dada Sir, Dada Sir, ADGB Sandhya Ma'am, Kashyap Sir, and the expert manager of our service to come. We are here to the shield in the Parishkatama to the proposal PDC. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ADGP മാഡം പറഞ്ഞു ഡെമോ ഒന്ന് കാണിക്കാൻ സാധിക്കുമോ എന്ന്. അതനുസരിച്ച് നമ്മൾ രണ്ടാഴ്ച കൊണ്ട് തന്നെ ഒരു ഷീൽഡിൽ ഈ പറയുന്ന നമ്മുടെ പുതിയ റെക്കോർഡ്സ് സ്പോർട്സ് കുട്ടികൾക്ക് പഠിപ്പിച്ച് ഷീൽഡിൻ്റെ പരിഷ്കരണത്തിന് വേണ്ടി നമ്മളിപ്പോൾ ഡെമോ ചെയ്തിട്ടുണ്ട്. ഈ ഷീൽഡിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ നിലവിലുള്ള ആ ലത്തി ഡ്രില്ല് 1931 ബ്രിട്ടീഷ് കൊളോണിയൽ ഗവൺമെൻറ് ഉണ്ടാക്കിയ ഒരു ഡ്രില്ല. അപ്പോൾ അതിൻ്റെ ആ ഡ്രില്ലിൻ്റെ ഒരു ദൗർബല്യം എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യ സമര സേനാനികൾ അന്ന് അടിച്ചമർത്താൻ വേണ്ടി ഉണ്ടാക്കിയ ആ കട്ടുകളും ജാബുകളും അതുപോലെ ലിഞ്ചിങ്ങും ഇപ്പോഴും നമ്മൾ പോലീസ് കൊണ്ടുകൊണ്ടു പോകുന്നു. പ്രായോഗികമായിട്ട് ഫീൽഡിൽ പോകുന്ന സമയത്ത് ലത്തിരിയിൽ ഉപയോഗിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിൻ്റെയും കൊറിയൻ ജർമ്മൻ പോലീസും അതുപോലെ വേൾഡ് ലെവലിലെ കുറേ പുതിയ ഇന്നോവേറ്റീവ് ടെക്നിക്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഷീൽഡിൽ ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഷീൽഡിൽ ഒന്ന് തുടങ്ങാനായിട്ട് ഞാൻ ഡയറക്ടർ ഷീൽഡ് different forms. We are showing only the two forms, circle and line formation. Circle form, circle. Patek, form. Late, right, late, right, late, right, late. Late, right, late, right, late, right, late. Late, right, late, right, on, halt. Patek, charge position. Patek, attention. Patek, form. Three, right. Late, right, late, right, late, right, late, right, late. Late, right, late, right, late, right, late. Late, right, late, right, on, halt. Pressing by the right. Party will form. Low and high shield wall. Party, form. Party, form. Three, right. Pressing by the right. Party will form barricade. Middle and rear rank. Swing shield. Party form.
This is very effective for collected dharma, etc., where it's very difficult to break them. We checked it and it's very difficult. Patek, form, three, rank! No, no, no. Patek, number! One, two, three! That's the number! One, two, three! Full arm and left interval, turn the right, extend! Patek, attack and counter-attack, position, ready! Patek, charge position! Sir, there are many exercises to strengthen their composure as well as their strength, so that they don't fear the crowd. So one of the methods we are showing it. Please continue. Front rank, attack! Rear rank, attack! Both ranks, attack! Up! This counter push and pull also, that also is introduced. Patek, reform, break! Patek, hold the right, go! By the leg, left wheel, quick, march, leg, right, leg, right, leg, right, leg, right, leg, right, leg, leg, right, leg, right, leg, right, on, halt, advance, left hand, run drag, two step, forward, march, right, by the right, run drag, you turn, this is to manage a crowd when to. Yes, sir. Only two tags. So this chain position, actually, when a VAP is coming, we don't have that. Even so, this is a very strong position. You can't be difficult to push them. Patek, attention! Patek, both hands, you go, hands! You trick! Patek, stop position! This will stop the crowd from both sides. It's very strong, very strong. Basically, their position is boxing position. So boxing position gives them the stability. So it's not attention or standard, but a position which gives them the maximum strength. Please come in. Patek, attention! Front rack! Yivukthan! Yivukthan! Both rack! Yivukthan! Yivukthan! Patek, take up, sling at, let it. So this VAP protection is very important because since the VAP is encircled, how to rescue them. So it is being done by commanders also. But they don't do it with shield and nothing. But we are showing it, how to do it with shield and nothing. Please continue. Full protection, Patek, position! Patek, move! Hit! Patek, run! Hit! Patek, four, two, rank! Good pass! Good, big! By the way, we must! Leg, right, leg, right, leg, right,
Rick, halt, hold, halt! And then, yellow pan! Yup, Rick! Ate, four slices, right close, march! Passing by the right! Pull up and left interval, run the right, extend! Up! Hey, stand! He's out to charge. Ate, Hand over, drop, stand. Stop, quick!
police station handovering piston is a huge border. This is the old one. Inverse stand. Sir. Right down there, doing like this, the left side. What they do is that they point the muscle towards the other person. So it accidentally goes off. Like this, they do. They do it at the police station. Yeah, even the what is there in the end in the battalion manuals. Release light. Fix empty magazine. Trigger press. Slide back and lock. The old method, we trigger the press towards the person. Hand out to left. The handing out the old one, muscle is towards the person. That is in the way. A new one, it's a very safe portion. Off the machine! Up! Up! Release light! Fix empty machine! Trigger press! Holster pistol! Two, three! Details! Attention! Advance left and right hand. Two, three. Details. Standard is. Details. Firing positions. What? In the old one, only one firing position is there. Two, three. Repeat this website and back. Okay. Yes. Yes, sir. This is the left hand side. The position is only old one. This is. This is weaver stance. And we have many other stance also, size of stance, etc. We are showing only weaver stance. Whereas the old one, we have only this particular stance. Yes, sir. Yes, sir. Yes, sir. This is better than manual under the left hand side. Details, attention. Two, three. Details, standard is. Details, attention. സംസ്ഥാന പോലീസ് മേധാവി ശ്രീ ലോക്നാഥ് ബെഹ്റ IPS അവരാണ്. ആദ്യമായി പോലീസ് ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന പുതുവത്സര ക്രിസ്മസ് ഗാനങ്ങളുടെ ഗാനാഞ്ജലി സമാരംഭിക്കുന്നു. Oh,
യോഗ നടപടികൾ സമാരംഭിക്കുന്നു. ആദ്യമായി ഒരു നിമിഷം
ईश्वर प्रार्थना ഈ ചടങ്ങിന് സ്വാഗതം ആശംസിക്കുന്നതിനായി പോലീസ് ട്രെയിനിങ് കോളേജിന്റെ ആദരണീയനായ പ്രിൻസിപ്പൾ ശ്രീ കെ സേതുരാമൻ ഐ പി എസ് അവരുടെ ആദരപൂർവ്വം ക്ഷണിച്ചു. കശ്യപ് സാർ, ത്രിവേദിയിലും സദസ്സിന് വിളിക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന ബി ജെ പി സാറിനെ ഒരുപാട് നന്ദിയുണ്ട്. അദ്ദേഹത്തിന് അടുത്ത് കഴിഞ്ഞ ആഴ്ച ചെന്നാണ് ഞാൻ പറഞ്ഞത് ഇതുപോലെ സാറേ ഒരു പോറാമൻ സംഘടിപ്പിച്ചിട്ട് വരണം, പ്രൈവേറ്റായിട്ട് സംബന്ധിക്കുകയും ചെയ്തു. കാരണം നമ്മുടെ ഓരോ പ്രവർത്തനത്തിനും പ്രചോദനം നൽകുന്നത് സാർ നമുക്ക് വേണ്ടി പി ഡി സി ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായി നമ്മുടെ ആടിക്കുറി ഉണ്ടാക്കാൻ വേണ്ടിയും അതുപോലെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടിയും സാർ 1 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ റോഡ് ഉണ്ടാക്കാൻ വേണ്ടിയും 21 ലക്ഷത്തിന്റെ റോഡ് ഫണ്ട് എടുക്കാണ് നമ്മള് സന്നദ്ധരായിരിക്കുന്നു. അപ്പൊ ബാക്കിൽ നല്ല റോഡും ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ സകല മറന്ന് ഒരുപാട് നമ്മുടെ സൈബർ ക്രൈമുമായിട്ട് അദ്ദേഹം വളരെയേറെ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. അപ്പൊ എല്ലാ ഈ പ്രോഗ്രാംസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിനുള്ള പി ടി സി വെബ്സൈറ്റും ജനമേജ് വെബ്സൈറ്റ് ഉൾക്കാണ് ഇതാണ് ചെയ്യാനായിട്ട് എത്തിയിട്ടുള്ള സാറിനെ ഞാൻ. അതുപോലെ നമ്മുടെ ഡ്രൈവിംഗ് സ്കൂൾ എന്ന് പറഞ്ഞാൽ ഓരോ വർഷം നമ്മൾ പുറത്താണ് പഠിപ്പിക്കുന്നത്. ഓരോ കാഡറ്റ്സ് നിന്നും 10,000 സ്പെൻഡ് ചെയ്താണ് നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ ട്രെയിൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഡ്രൈവിംഗ് സ്കൂൾ വന്നതോടുകൂടി സർക്കാരിന് ലാഭം ഉണ്ടാകും, നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒരു പരിശീലനം കൊടുക്കാൻ സാധിക്കും. കൂടാതെ സിമുലേറ്റർ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ ഏരിയയിലെ സിമുലേറ്റർ ഉള്ള ഡ്രൈവിംഗ് സ്കൂളായിട്ട് നമ്മുടെ ഡ്രൈവിംഗ് സ്കൂൾ മാറും. അതിന് ആ കൂടി നമ്മൾ ചെലവ് ചെയ്തിട്ടുള്ളത് 10,000 രൂപ മാത്രമേ ഉള്ളൂ മോഡിഫിക്കേഷൻ ചെയ്തിട്ടുള്ളത്. ആ ഡ്രൈവിംഗ് സ്കൂൾ ഉൾക്കാണ് ഞാനായിട്ടും ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട സാറിനെ ഞാൻ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു. നമ്മുടെ സന്ധ്യാമാരുടെ അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഡെമോ കാണിക്കാനായിട്ട് അത് അദ്ദേഹമാണ് കഴിഞ്ഞ ഒരാഴ്ച ചാർജ് ചെയ്തതിന് ശേഷം എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് അല്ലെങ്കിൽ തന്നെ ഇതിൻ്റെ ഡെമോൺസ്ട്രേഷൻ ഈ കുട്ടികൾ അവതരിപ്പിച്ചു. പിന്നെ കൂടാതെ അദ്ദേഹത്തിൻ്റെ മാഡത്തിന് എപ്പോഴും ജനമേജിൽ കയറുന്നത് തുടങ്ങുന്ന താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ജനമേജിലുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞ സമയത്ത് തന്നെ പാലറ്റീവ് കെയറുമായിട്ട് വളരെ ഇൻട്രസ്റ്റോടു കൂടി മുന്നോട്ട് നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ വന്നിട്ടുണ്ട്. ഒരു കമ്മിറ്റി ഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ കൂടാതെ സ്പോർട്സ് ഡെവലപ്മെന്റ് സെന്റർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് പുറത്തുള്ള ഈ ഏരിയയിലുള്ള മുഴുവൻ ജനങ്ങളും ഒന്നിച്ചു കൊണ്ടിട്ടുള്ള ഒരു പ്രോഗ്രാം കൂടി നമ്മൾ ജനമേജിയുമായിട്ടുള്ള പ്രോഗ്രാം സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിന് റൂമൊക്കെ റെഡി ചെയ്യുന്നാലും അവിടെ ഇനി ഒരു റിനോവേഷനൊക്കെ ആവശ്യമുണ്ട്. ഇതിന്റെ പ്രോഗ്രാം അത് തുടങ്ങാം. കാരണം പാലിയേറ്റീവ് കെയർ യൂണിറ്റും അതുപോലെ സ്പോർട്സ് ഡെവലപ്മെന്റ് സെന്ററും ട്രോമ കെയർ ഒക്കെ തുടങ്ങാനായിട്ട് സന്നദ്ധരായിരിക്കുന്നു. അതുകൂടാതെ നമ്മുടെ ഓർക്കസ്ട്ര വിങ്ങിന്റെ ശരിക്കും അണ്ടർപ്രേഷൻ ഇല്ല. അവർ ഒരുപാട് നല്ല നല്ല പാട്ടുകൾ പാടുന്നുണ്ട്, കമ്പോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കസ്ട്രാവിങ്ങിന്റെ സീഡി നമ്മൾ തന്നെ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ട് കേരള പോലീസ് ഒരു ആർക്കസ്ട്ര നമ്മുടെ ഓർക്കസ്ട്ര സീഡി റിലീസ് ചെയ്യാൻ പോവാം. അപ്പൊ അതിനെ ചേർന്ന് മാഡത്തിന് ഞാൻ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച കശ്യപ് സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷാമം ചെയ്യുന്നു. മനോജ് യുവറാം സാർ എത്തിയിട്ടില്ലേ എത്താന്ന് പറഞ്ഞു. അദ്ദേഹം കൂടാതെ നമ്മുടെ ഇപ്പോൾ നമ്മുടെ സുഹൃത്തും ഏത് സമയത്തും ഏത് നമ്മുടെ ഫംഗ്ഷനിലൊക്കെ അവർ പങ്കെടുക്കുന്ന ഡെപ്യൂട്ടി ഡയറക്ടർ പി എസ് രാജശേഖരൻ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിച്ചു. പിന്നെ ഈ സംസ്ഥാന പോലീസ് അസോസിയേഷൻ പ്രസിഡന്റ് പി എസ് വൈദ്യുതിട്ടുണ്ട്. വൈദ്യുതി ഞാൻ സ്വാഗതം. നിശാന്തിനി മേഡം ഉണ്ട്. നിശാന്തിനി മേഡം ഞാൻ മറന്നു സോറി. നിശാന്തിനി മേഡത്തിന് ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിച്ചിരുന്നു. നിശാന്തിനി നമ്മുടെ കൂടെ അല്ല, കാരണം ഏത് സമയത്തും മേഡം വന്നിട്ട് നിർഭയ ആയാലും ട്രെയിനിങ് ആയാലും
സജീവമായിട്ട് പങ്കെടുക്കുന്ന ഒരു ഐ പി എസ് ഓഫീസറാണ്. അദ്ദേഹത്തിന് എലക്ഷൻ ചേർന്നു. അതായിരിക്കും നമ്മുടെ പ്രസിഡന്റ് ട്രസ്റ്റിന് വേണ്ടി ബഹുമാനപ്പെട്ട സഞ്ജയ മേഡത്തിന് വേണ്ടി അധ്യക്ഷ പ്രസംഗം നടത്തുന്നതിനായി ബഹുമാനിയായ ഡി ജി പി ഡോക്ടർ ബി സന്ധ്യ ഐ പി എസ് അവരെ ക്ഷണിച്ചു കൊടുക്കുന്നു. ആദരണീയ സ്റ്റേറ്റ് പോലീസ് ചീഫ് ശ്രീ ലോക്നാഥ് ബെഹ്റ ഐ പി എസ്, പ്രിയമുള്ള ഐ ജി ഹെഡ്ക്വാർട്ടേഴ്സ് ശ്രീ കശ്യപ്, പ്രിൻസിപ്പൽ, അദ്ദേഹം ഇന്ന് ദേശീയ അതിഥിയാണ്. ശ്രീരാമൻ ശ്രീമതി നിശാന്തിനി, ശ്രീ രാജശേഖരൻ, ശ്രീ ബൈജു, പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമമായ പുതുവത്സരാശംസകൾ. പുതുവത്സരം കുറച്ച് പുതുമ കാരണമെന്ന് സേതുരാമനും ഞാനും കൂടെ തീരുമാനിച്ചതാണ്. അപ്പോൾ നമ്മുടെ ഡി ജി ഏത് പുതിയ കാര്യത്തെയും വളരെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്ത് പ്രോത്സാഹിപ്പിക്കുന്ന ആളായതുകൊണ്ടാണ് ഈ ഒരു ധൈര്യം ഞങ്ങൾക്ക് കിട്ടിയത്. ഒന്നാം തീയതി തന്നെ നമ്മുടെ റിക്രൂട്ട് ട്രെയിനിങ്സാണ് പുതിയ ലാഠി ഡ്രില്ലിൻ്റെ ഡിമോ നടത്തിയത്. അപ്പോൾ ഡി ജി അത് കണ്ടു, ഇഷ്ടപ്പെട്ടു. അത് ഒരു പ്ലാറ്റൂണിനെ എത്രയും പെട്ടെന്ന് ട്രെയിൻ ചെയ്ത് ജനുവരി 26 ആകുമ്പോഴേക്കും എല്ലാ ഓഫീസേഴ്സിൻ്റെ മുമ്പിൽ ഡിമോ ചെയ്ത് അത് കേരള പോലീസിൻ്റെ ഭാഗമാക്കി മാറ്റാൻ അദ്ദേഹം തീരുമാനിച്ചു എന്ന് പറയുന്നത് ഒരു വലിയ സന്തോഷം. അതുപോലെ തന്നെ നമ്മുടെ പിസ്റ്റൾ ബില്ലും അദ്ദേഹം അപ്രൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കത് ഉടനെ തന്നെ നമ്മുടെ എസ്പെഷ്യലി മാവോയിസ്റ്റ് അഫക്റ്റഡ് ആയിട്ടുള്ള പോലീസ് സ്റ്റേഷനുകളിലെ ഓഫീസേഴ്സിന് ട്രെയിനിങ് കൊടുക്കേണ്ടതുണ്ട്. മറ്റുള്ളവർക്കും ഉടനെ തന്നെ ഇക്കാര്യത്തിൽ ട്രെയിനിങ് അറേഞ്ച് ചെയ്യാനായിട്ട് ഡി ജി പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ഈ പുതുവത്സരത്തിൽ വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം ഒരു വെപ്പൺ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത് എന്ന് കൃത്യമായി മനസ്സിലാക്കേണ്ടത് പോലീസ് ഓഫീസറെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമാണ്. വെപ്പൺ നമ്മുടെ ജീവിതത്തിൻ്റെയും ശരീരത്തിൻ്റെയും ഭാഗമാണ്. അപ്പൊ അത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ചുമതലയാണ്. അത് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ്. അത് മനസ്സിലാക്കി ഈ ട്രെയിനിങ് ഉൾക്കൊള്ളാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സോഷ്യൽ മീഡിയ ഇൻട്രാക്ഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ സോഷ്യൽ മീഡിയ ഇൻട്രാക്ഷനെ കുറച്ചുകൂടി മെച്ചപ്പെട്ടതാക്കുന്നതിന് വേണ്ടി പി ടി സിയുടെയും കേരളയുടെയും പുതുക്കിയ വെബ്സൈറ്റുകൾ ഇന്ന് ആദരണീയനായ ഡി ജി പി ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതും ഈ ചടങ്ങിൽ നമ്മുടെ ഒരു പുതിയ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും ഉടനെ നടത്തപ്പെടും. ഈ വർഷം നമ്മുടെ പോലീസ് സേനയിലെ ഓരോ മുഖത്തിലും തങ്ങൾക്ക് കിട്ടിയ പരിശീലനം ഒന്നുകൂടി മെച്ചപ്പെടുത്തുന്നതിന് അവസരം ലഭിക്കുന്നതിന് വേണ്ട എല്ലാ മുന്നൊരുക്കങ്ങളും ബി ജി സി ഇന്ത്യ എടുത്ത് നടത്തണം. അതിന് ഇവിടെ ജോലി ചെയ്യുന്ന ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഇവിടുത്തെ ഓരോ സ്റ്റാഫിനും ഞാൻ ആശംസ നേരുന്നു. ബി ജി സിയുടെ ഓർക്കർക്ക് എന്നും പ്രിയപ്പെട്ടതാണ്. ഈ ബിൽഡിങ്ങിൽ ട്രെയിനിങ്ങിന് ചേർന്നായിട്ടല്ലെങ്കിലും വളരെ വർഷങ്ങൾ ഇരുന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അങ്ങനെ 3-4 വർഷം ഇരിക്കുമ്പോൾ എല്ലാ മാസവും നമ്മള് ഓർക്കസ്ട്ര പരിപാടി കൊടുത്തു വരുന്നത് അല്ലേ. അപ്പൊ അതിനുശേഷം അതൊന്നും നിന്നുപോയിരിക്കുകയാണ്. ഇനി അത് നടക്കില്ല. എല്ലാ മാസവും ഓരോ സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടായിരിക്കണം. അപ്പൊ ഈ ബാക്കി കോളേജിലേക്ക് നമുക്ക് ഇവിടെ വെച്ച് നടത്താം. ഈ റിനോവേറ്റ് ചെയ്ത ഹോളിനെ സേവന ഞാൻ അനുനന്ദിക്കുന്നു. സ്റ്റേജ് ഭംഗിയായിരിക്കും. ഓർക്കസ്ട്ര ചെയ്യുന്നു. 2018 നല്ല തുടക്കമാണ്. സേതു തന്നെ എഴുതിയ പാട്ടാണ്, വളരെ മനോഹരമായിരിക്കുന്നു. 2018 ഓർക്കസ്ട്ര എല്ലാ മാസവും സജീവമായ ഓരോ പ്രോഗ്രാം നടത്തുന്ന പഴയ സമ്പ്രദായത്തിൽ കൊണ്ടുവരിക. എന്നെ നേരത്തെ അറിയിച്ചാൽ
ഫാമിലീസിനെ വിളിക്കാം. നല്ലൊരു പ്രോഗ്രാം കശ്യപ്, യു പ്ലീസ് കോൾ ഫാമിലീസ് ഓൾസോ. വിൽ ഹാവ് എ വെരി ബ്യൂട്ടിഫുൾ പ്രോഗ്രാം ഓഫ് അവർ ഓർക്കസ്ട്ര. വി ക്യാൻ ഹാവ് ഇറ്റ് ഹിയർ. പ്ലീസ് ഡൂ അത്. അപ്പൊ ഈ വർഷം എല്ലാ തരത്തിലും പോലീസ് ട്രെയിനിങ്ങിനും നമ്മുടെ കേരള പോലീസിനും മേൽക്കുമേൽ ഒരുപാട് ജനങ്ങളുമായി ചേർന്ന് ജോലി ചെയ്യാനും ജനങ്ങൾക്ക് സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കുവാനും സാധിക്കട്ടെ. നമുക്കെല്ലാവർക്കും വളരെ വിശാല മനസ്കഥയോടുകൂടി ജനങ്ങളെ സേവിക്കാനും ഒപ്പം തന്നെ വളരെ സന്തോഷകരമായ ഒരു കുടുംബ ജീവിതം ഉണ്ടാവാനും ഒക്കെ ഇടയാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അടുത്തതായി വിവിധ പരിപാടികളുടെ ഉദ്ഘാടന ചടങ്ങാണ്. ഈ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കുന്നതിനായി ബഹുമാന്യനായ സ്റ്റേറ്റ് പോലീസ് ചീഫ് ശ്രീ ലോക്നാഥ് ബെഹ്റ IPS അവരെ ക്ഷണിച്ചു കൊടുത്തു. ആദ്യം പോലീസ് സേവനത്തിന് വേണ്ടി ബഹുമാന്യനായ പോലീസ് ട്രെയിനിംഗ് കോളേജ് പ്രിൻസിപ്പൽ ശ്രീ സേതുരാമൻ IPS രചന നിർവഹിച്ച് പോലീസ് ഓർക്കസ്ട്ര സംഗീതം നൽകി അവതരിപ്പിക്കുന്ന സ്റ്റുഡൻസ് പോലീസ് സാർ അടുത്തോട്ട് വരണം. സാർ അടുത്തോട്ട്. അടുത്തതായി ജനമൈത്രി വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം. സാർ സാർ അടുത്തതായി CD പ്രകാശനം നിർവഹിക്കുന്നതിനായി അത് ഏറ്റുവാങ്ങുന്നതിനായി ആദരണീയ AD GP ശ്രീ ശ്രീമതി വി സന്ധ്യ IPS അഭിനന്ദിച്ചിരിക്കുന്നു. ഇപ്പോ പൈസ അലോട്ട്മെന്റ് ഞാൻ ചെയ്തു. ഇപ്പോ കാര്യം നടപ്പാക്കണം.
പിന്നെ ഈ പോലീസ് ട്രെയിനിങ് കോളേജ് ഹിസ്റ്ററി ഉണ്ട്, ചരിത്രം ഉണ്ട്, ഒത്തിരി ദിവസം നേരത്തെ ഉള്ള. പക്ഷെ ഇതിലിപ്പോ മോഡേൺ ടൈമിലെ കുറച്ച് മോഡേണൈസേഷൻ വേണം, അത് കുറച്ചുകൂടി മോഡേണൈസേഷൻ ചെയ്യണം. ഇതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം എനിക്ക് ഒരു കാര്യം ഇഷ്ടപ്പെട്ടു, അദ്ദേഹം ഒരു ഡ്രിൽ, രണ്ടു ഡ്രിൽ എന്നെ കാണിച്ചു. ഈ രണ്ടു ഡ്രിൽ ഞാൻ നേരത്തെ എങ്ങനെയൊരു കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് ഈ ഡ്രിൽ ആർമിയിലെ എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. അതുകൊണ്ട് ഞാനിപ്പോ വീഡിയോ എടുത്തിട്ട് ഇതോ നമ്മുടെ സ്റ്റേറ്റിൽ മാത്രം നടപ്പാക്കണ്ട, ബാക്കി ഓൾ ടോട്ടൽ ഇന്ത്യയിലെ നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കാം. അത് നമുക്ക് ചെയ്യാം. ഗുഡ് പ്രാക്ടീസസ്, ബെസ്റ്റ് പ്രാക്ടീസസ് സ്റ്റേറ്റ് ഒരു സ്റ്റേറ്റിൽ മാത്രം ഉണ്ടാക്കാൻ പാടില്ല. അതാണ് ഗവൺമെന്റ് ഇപ്പോഴത്തെ സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു ഒരു പോളിസിയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ ഒരു ലൈബ്രറിയിലെ ഒരു പുസ്തകമുണ്ട്, അല്ലെങ്കിൽ ബി പി ആർ എൻ ഡിയിലെ ഒരു വെബ്സൈറ്റ് നിങ്ങൾക്കുണ്ട്, ഏത് സ്റ്റേറ്റിലെ ഏത് പദ്ധതികളും ബെസ്റ്റ് പ്രാക്ടീസസ് ആണ്. കേരളയുടെ രണ്ടു പേര് ബെസ്റ്റ് പ്രാക്ടീസസ് എന്തുണ്ടോ, 20 ബെസ്റ്റ് പ്രാക്ടീസസ് ഉണ്ടാണോ ഉണ്ടാവും. അതുകൂടാതെ കുറച്ച് ബെസ്റ്റ് പ്രാക്ടീസസ് ഇതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും. ഈ ഡ്രില്ല് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പുതിയ തിങ്കയാണെങ്കിൽ നമുക്ക് ലീഥൽ വെപ്പൺ ഉപയോഗിക്കാൻ പാടില്ല. ഈ ക്രൗഡ് ഡിസ്പേഴ്സ്മെന്റ് അല്ലെങ്കിൽ ജമ്മു കാശ്മീരിൽ നിങ്ങൾ കണ്ടുപോയില്ലേ, അത് ഒത്തിരി ടിവിയിൽ കണ്ടില്ലേ ഇവരുടെ സമയത്ത്. അതുകൊണ്ട് തന്നെ നമുക്ക് വെടിവെക്കാം ഈ കാര്യങ്ങളും ഒന്നും അപകടമുള്ള കാര്യങ്ങളും. പക്ഷേ അത് ഏത് രീതിയിലെ നോൺ ലീഥൽ വെപ്പൺ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. അതിൽ നിന്നും കുറച്ചുകൂടി ബെറ്ററായി എനിക്ക് ഞാൻ മറ്റേ റയൽ എനിക്ക് ഇഷ്ടപ്പെട്ടു, കാരണം അതിലെ ഒരു വെപ്പൺ ഉപയോഗിക്കാൻ വേണ്ടി ഒന്നുമില്ല, അത്ര സ്ട്രോങ് ഉള്ള എന്തെങ്കിലും കാര്യമാണ്. സോ നമുക്ക് ഇത് നടപ്പാക്കാൻ വേണ്ടി ഞാൻ എന്നോട് ഇവിടുത്തെ മേധാവിയായതുകൊണ്ട് ഞാൻ ഓർഡർ ഇടാം. പക്ഷേ ഞാനൊരു ഇന്ത്യൻ പോലീസ് സർവീസ് ഓഫീസർ ആയതുകൊണ്ട് എൻ്റെ ഒരു ആഗ്രഹമാണ് എല്ലാ സ്റ്റേറ്റിലെ ആഗ്രഹം നമ്മുടെ അവർക്ക് നമുക്ക് ഒരു ക്രെഡിറ്റ് കിട്ടും. കേരള പോലീസ് ഉണ്ടാക്കിയ ഈ ഡ്രിൽ ബാക്കി സ്ഥലങ്ങൾ അതിൽ അവരെ കുറെ കുറവേറിയാലെ കുറേ കോഴ്സിൽ അവർക്ക് ഹിന്ദി കമാൻഡാകും. ആയിക്കോട്ടെ, പക്ഷേ നമ്മുടെ ഇംഗ്ലീഷ് കമാൻഡാണ്, ഇംഗ്ലീഷ് കമാൻഡ് നിൽക്കും. ഇതിലെ ഒരു വീഡിയോ ഉണ്ടാക്കണം, സ്ലോ മോഷനില് അതൊന്നും കാണിക്കണം, അതോടെ ഡോക്യുമെന്റേഷൻ ചെയ്യണം. ഏത് സിറ്റുവേഷനിൽ എന്തൊക്കെ എടുക്കണം, മൂന്നാല് ടൈപ്പ് അഞ്ച് എട്ട് ടൈപ്പ് ഉണ്ട്, ഡോക്ടർ സന്ധ്യ അവിടെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ചെയ്താലേ നമുക്ക് ഇത് എക്സ്പോർട്ട് ചെയ്യാം. ഐ എം ഷുവർ ഇത് ബാക്കി സ്റ്റേറ്റുകൾ അക്സെപ്റ്റ് ചെയ്തോളും. ദാറ്റ് ഈസ് വൺ. സെക്കൻഡ് തിങ്, ഈ വെബ്സൈറ്റ് മറ്റേ കാര്യങ്ങളും ഒരു വലിയ കാര്യം ഞാൻ എല്ലാവർക്കും പറയാം. ഇവിടെ വൈസ് പ്രിൻസിപ്പൽ അദ്ദേഹം കൊണ്ട് കൊണ്ടുപോയിട്ടുള്ള ആളോ ഇതുകൊണ്ടോ ഞാൻ പറയുന്നത്, ഈ വെബ്സൈറ്റുകളുടെ റെസ്പോൺസിബിലിറ്റി ഒരു ആളൊക്കെ കൊടുക്കണം. ആ ആളെ ഒരു കോൺസ്റ്റബിൾ ആയാലേ ഒരു അത്ര അത്ര അത് മതിയാവില്ല. കാരണം ഇത് കോൺസ്റ്റന്റ് അപ്ഡേറ്റിംഗ് ഇല്ലെങ്കിലേ ഇപ്പൊ കേരളത്തിലെ വെച്ചിട്ട് ഒരു ദിവസം ലാഗ് ഉണ്ടാകില്ലേ അവരെ പെട്ടെന്ന് ഇതിനെ കുടുംബയിലായിരിക്കും. പറയൂ, ശേത്രുരാമൻ ഇപ്പോ ഡി ഐ ജി ആയാലും ശേത്രുരാമനിക്ക് എസ് പി ആയിട്ട് എന്തിനെ കാണിച്ചത്, കേരള മെയിൽ. സോ എനിക്ക് കണക്ക് വാർഡ് ലോകത്തിലെ എല്ലാവർക്കും ഇത് കാണിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഇത് അപ്ഡേറ്റിംഗ് അപ്പൊ തന്നെ ചെയ്യണം. അപ്പോ ആ പ്രോസസ് ഇല്ലെങ്കിലും ഇല്ലെങ്കിലും വെബ്സൈറ്റിന് ഒരു വിലവൊന്നുമില്ല. ഞാൻ പറഞ്ഞ അപ്ഡേറ്റിംഗ് ഇറ്റ്സ് ലൈക്ക് അപ്ഡേറ്റിംഗ് ഇമ്മീഡിയറ്റ്ലി ഒരു ബുക്ക്. പക്ഷെ ബുക്ക് ഒരു എഡിഷൻ, ഒരു വേറെ എഡിഷൻ പറയാൻ ശ്രമിച്ചു മാത്രമാണ് ചെയ്യാറുണ്ട്. പക്ഷെ ഇത് എഡിഷനാണ്, എല്ലാ ദിവസവും ചെയ്യാൻ ചിലപ്പോൾ വേണ്ടി വരും. സോ അനിൽ ശ്രീവാദ നിങ്ങളും ഇവിടെ ഒരു ആളെ വെച്ചിട്ട് ഒരു ഡോക്ടർ സന്ധ്യ മറ്റേ ജനമൈത്രി ഡയറക്ടറേറ്റിലെ ഒരു ആളൊക്കെ എഴുപ്പിക്കണം ജോലി. ഇതൊക്കെ എത്താൻ പറ്റും. നമുക്ക് ഈ വന്നിട്ടുള്ള ഇമെയിലുകളും കത്തുകളും ഞങ്ങളുടെ പി ആർ ഡി ജനറി ഹാൻഡിൽ ചെയ്യാറുണ്ട്. പക്ഷെ എനിക്ക് പിന്നെ അത് ആവശ്യമില്ല. ഐ ഡോണ്ട് വാണ്ട് ടു റിസീവ് എനി ലെറ്റർ ദാറ്റ് നിങ്ങളുടെ ജനമൈത്രി വെബ്സൈറ്റോ മറ്റേ വെബ്സൈറ്റ് ഇതൊരു അപ്ഡേറ്റ് ആയിട്ടില്ല. അത് എനിക്ക് ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ ആൾക്കാർക്കിടെ ഒന്നും അതിൻ്റെ ഒരു ഓപ്പറേഷൻ അതിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി ഫിക്സ് ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ കാര്യം ഇപ്പം പറഞ്ഞ ഇവരുടെ ഡ്രൈവിംഗ് സ്കൂൾ അവിടെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചിരുന്ന ഡ്രൈവിംഗ് സ്കൂൾ ഇവിടെ ഉണ്ടോ, പക്ഷെ എനിക്കറിയില്ലായിരുന്നു ഒരു ഡ്രൈവിംഗ് സ്കൂൾ ഇല്ല. അപ്പോൾ ഡ്രൈവിംഗ് ഇപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ പേഴ്സണൽ പത്ത് പേഴ്സണൽ അഭിപ്രായം എന്താണെന്നില്ലേ,
പെൺകുട്ടികൾക്ക് ആൺകുട്ടികൾക്ക് പോലീസിനെ ജോയിൻ ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് ഡ്രൈവിംഗ് കമ്പൽസറി ആണ്. നമുക്ക് ഇവിടെ കമ്പൽസറി ആണ് ഡ്രൈവിംഗ് കമ്പൽസറി. അവർ തന്നെ വണ്ടി പിടിക്കണം. വിദേശ മറ്റേ വിദേശ മറ്റേ ഒരു ഡ്രൈവർ മരണമെന്നൊന്നുമില്ല. ഈ ഡ്രൈവർമാരുടെ എന്റെ പേഴ്സണൽ ഇതാണ് ഡ്രൈവർമാരുടെ എണ്ണം നമ്മുടെ ജനറൽ എക്സിക്യൂട്ടീവിന്റെ സുമാർ ചെയ്യണം. അവർ ആരാണെങ്കിലും വണ്ടി ആക്കണം കൊടുക്കും. ഇതാണ് എന്റെ പേഴ്സണൽ അഭിപ്രായം. അത് കുറച്ചുകൂടി അതില് നമുക്ക് കുറച്ചുകൂടി ഒരു അമെൻമെന്റ്സ് ആക്കിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടി വരും. കാരണം ഇപ്പൊ ഡ്രൈവിംഗ് അറിയില്ലാതെ ഒരു പോലീസുകാർക്ക് പോലീസിനെ നീക്കാൻ പറ്റുമോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു ക്ലാസ് ഉണ്ടാക്കാൻ കഴിയില്ല. എല്ലാവരും എല്ലാവരും പഠിക്കണം, എല്ലാവരും നല്ല രീതിയിൽ പഠിക്കണം. പോലീസിന്റെ ഡ്രൈവർ പോലീസിന്റെ വണ്ടി മാത്രം ഓടിക്കാൻ മതി. രണ്ടു ഡ്രൈവിംഗ് പാറ്റേൺ, ഒരു ഒഫെൻസീവ് ഡ്രൈവിംഗ് ഉണ്ടോ, ഒരു ഡിഫെൻസീവ് ഡ്രൈവിംഗ് ഉണ്ടോ, ഈ രണ്ടു കാര്യങ്ങളും പഠിക്കണം എല്ലാവരും. ഇനി മുതൽ 1/1/2018 തൊട്ട് കേരള പോലീസിന്റെ ഒരു പാരഡൈം ഷിഫ്റ്റ് വേണം. ഈ പാരഡൈം ഷിഫ്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ, പി ടി സി പ്രിൻസിപ്പൽ, ADGP ട്രെയിനിങ് ചുമതല റെസ്പോൺസിബിലിറ്റി ഡോക്ടർ സന്ദേഹാണ്, പിന്നെ കേരള പോലീസ് അക്കാഡമിയിലെ ബറ്റാലിയനിലെ എവിടെയെങ്കിലും ട്രെയിനിങ് ഉണ്ടാകില്ലേ, ഡിഫെൻസീവ് ഡ്രൈവിംഗ് ഒഫെൻസീവ് ഡ്രൈവിംഗ് പഠിപ്പിക്കണം എല്ലാവർക്കും. പെൺകുട്ടികൾക്ക് പഠിക്കും, പെൺകുട്ടികൾ വളരെ നടത്തണം. കാരണം നിങ്ങൾക്ക് പറയാം, പിങ് പെട്രോളിലുള്ള ആ പെൺകുട്ടിക്ക് ട്രിവാൻഡ്രം സിറ്റിയിലെ ഏറ്റവും ബെസ്റ്റ് ഡ്രൈവർ അവിടെ കിട്ടും. ടൊയോട്ട ആണ് കൊടുത്തത്, ഞാനാണ് പോയി കൊടുത്തു. അത്ര ഗുഡ് ഡ്രൈവറാണ്. അവരുടെ പെൺകുട്ടി അങ്ങോട്ടോട് വ്യത്യാസമൊന്നുമില്ല. അവർക്ക് ഈ വണ്ടി ഓടിക്കാൻ സാധിക്കും. പക്ഷെ വണ്ടി ഓടിക്കാൻ എങ്ങനെയാണോ, ഇത് മാത്രം ഗിയർ പറ്റിയ കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കാൻ പോരാ. ഈ ഇപ്പോ ഒരു കട പോലീസിന്റെ ഡ്രൈവ് പോലീസ് ഒന്നാമത്തെ കാര്യം ഒരു തെറ്റ് റോഡിൽ ചെയ്യാൻ പാടില്ല. ഇപ്പൊ ഞാൻ പോലീസിന്റെ ആൾക്കാരെ പിന്നെ ഒരു ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചിട്ട് വണ്ടി ഓടിച്ചാൽ എനിക്കൊരു ഇഷ്ടമില്ല. മനോജ് അമ്മ ഇഷ്ടമില്ല. മനോജ് അമ്മ ഐ ജി ട്രാഫിക്കാണ് സ്റ്റേറ്റഡ്. അതൊക്കെ അതൊക്കെ ഇഷ്ടമല്ല. ഞങ്ങൾ നിയമം റൂൾസ് പ്രകാരം പോകണം. നമ്മുടെ ഞങ്ങളോട് അബോവ് അല്ല. ഓക്കെ, ഞങ്ങളൊരു സിറ്റുവേഷൻ ഉണ്ടാകുന്നുണ്ടോ, ഒരു വീട് കത്തിട്ടുണ്ടോ, നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. ആ സമയത്ത് അത് പബ്ലിക് ആക്ച്വലി ഇൻട്രസ്റ്റില് നമുക്ക് റോങ് സൈഡില് ചിലപ്പോൾ കൊണ്ടുപോകാം. അതോ നിയമത്തില് പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം. മൂന്നാമത് ഈ നല്ലായി ഒരു ഡ്രൈവിംഗ് സ്കൂളായി ഞാൻ സ്റ്റേറ്റോട് ചോദിച്ചു, ഈ പഴയ വണ്ടികളെ ശരിയാണോ ഇത് പറഞ്ഞ ഇത് മതികണക്കാണ്, ഇതിൽ കുറച്ച് പ്രൊഫായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതൊക്കെ അറിഞ്ഞിട്ട് ഒരു നല്ല വണ്ടി നമുക്ക് കൊടുക്കാം. കുറച്ച് ഇമ്പ്രൂവ് ആയ മിനിമം ആയി മനസ്സിലാക്കിയ ശേഷം നമുക്ക് കൊടുക്കാം. ബെസ്റ്റ് ഫൈൻ. വേറെ ഒരു കാര്യം ഞാൻ പറയുന്നത്, ഈ വർഷം ഞാൻ നേരത്തെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ 2018 ഇന്ന് മുതൽ 31st December വരെ ഇൻക്ലൂഡിങ് മീ എൻ്റെ എല്ലാ വരെ അറ്റ്ലീസ്റ്റ് ഒരു ദിവസം ട്രെയിനിങ് കൊടുക്കണം. ദിസ് ഇസ് ദ ഇയർ ഓഫ് ട്രെയിനിങ് ആൻഡ് ലേർണിംഗ് ഞാൻ പറഞ്ഞു. സോ അതിനുവേണ്ടി ഞങ്ങളിപ്പോൾ പ്രോഗ്രാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ സന്ധ്യ, പിന്നെ സേതു, പിന്നെ അനൂപ് കുർവില എനിക്ക് ആ പ്രൊപ്പോസൽ തന്നു. നമുക്കൊരു ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് നിങ്ങൾ കൊണ്ടുപോയാലേ ഐ വിൽ വെരി ഹാപ്പി. പക്ഷേ ചില സമയത്തൊക്കെ സാധിക്കില്ല ലോക്കലിൽ. പക്ഷെ ലോക്കലിൽ അങ്ങനെ ഉണ്ടാക്കിയ പോലീസ് സ്റ്റേഷനിൽ തന്നെ ഒരു ദിവസം നിങ്ങൾ ട്രെയിനിങ് അറേഞ്ച് ചെയ്താലേ മാത്രം. സപ്പോസ് 471 പോലീസ് സ്റ്റേഷൻ ഉണ്ടാവും, ഇറ്റ് ഈസ് നോട്ട് വെരി ഡിഫിക്കൾട്ട്. ഒരു ദിവസം നമുക്ക് ചെലവാക്കാം, ഒരു ഓർ രണ്ടു ഹാഫ് ഡേ ആക്കിയാൽ മതി. സപ്പോസ് ഒരു പോലീസ് സ്റ്റേഷനിൽ നമുക്ക് ജനമൈത്രി പോലീസ് പഠിപ്പിക്കാം, വാട്ട് ആർ ദ ഡൂസ് ആൻഡ് ഡോണ്ട്സ്, ഓർ ഇൻവെസ്റ്റിഗേഷൻ ഓഫ് തെറ്റ് കേസസ് പഠിപ്പിക്കാം. പക്ഷേ ഒരു ദിവസം മിനിമം വേണം, അതിന് കൂടുതലാണെങ്കിൽ നല്ലതാണ്. സോ എവ്രിബഡി ഇൻക്ലൂഡിങ് മീ ഹാസ് ടു ഗോ ആൻഡ് അറ്റൻഡ് ട്രെയിനിങ്. അതാണ് ഉദ്ദേശം. അതിന് മാക്സിമം ട്രെയിനിങ് പിടിച്ചിട്ട് എപ്പാക്കി കൊടുക്കണം, ബറ്റാലിയനിൽ ഓൾസോ കൊടുക്കണം, പത്ത് വർഷം. പക്ഷേ ട്രെയിനിങ് എല്ലാവരെയും ഇൻക്ലൂഡിങ് യു മീ എവ്രിബഡി ഷുഡ് ബി ട്രെയിൻ. മിനിസ്റ്റേഴ്സ് ആർ ഓൾസോ വൺ ഡേ. അതാണെങ്കിൽ നമുക്ക് ഇമ്പോർട്ടൻസ് മനസ്സിലാക്കും, ട്രെയിനിങ്ങിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കും. ഞാൻ എല്ലാ സമയത്ത് പറയുന്നത്, ഞാൻ ഈ ലോകത്തിലെല്ലാം ബെസ്റ്റ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് പോയിട്ടുള്ളതാണ്. ഞാൻ കൂടുതലും ഈ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ട്രെയിനിങ് കിട്ടുന്നതാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ട്രെയിനിങ്ങിനെ സബ്സ്റ്റിറ്റ്യൂട്ടും ഇല്ല പോലീസിന്. ഞാൻ നിങ്ങൾക്ക് പറയുമ്പോൾ CDR അനലിസിസ് ചെയ്യാൻ പറയും. CDR അനലിസിസ് നിങ്ങൾ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്താ അനലിസിസ് ചെയ്യും?
ഇതാണ് ഇപ്പോൾ നടക്കുന്നുണ്ട്. നമുക്ക് ഏത് രീതിയിലെ ഒരു സി ഡി ആർക്ക് അനലൈസ് ചെയ്യാൻ കഴിയും? ആക്ച്വലി ആരെ പഠിപ്പിച്ചിട്ടില്ലല്ലോ, ഡിമാൻഡ് ചെയ്തിട്ടില്ല, ഒന്നുമില്ല. സോ നമുക്ക് എല്ലാ ദിവസവും കഴിയും. ഫിഫ്ത് കാര്യം ഞാൻ സേഫിലൂടെ പറയാം, ഈ പോലീസ് ട്രെയിനിങ് കോളേജ് പോട്ടെ കേരള പോലീസ് അക്കാഡമി സന്ധ്യ ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മുടെ ഒരു മനസ്സിനൊരു ടാർഗറ്റ് വെക്കണം. ഈ പുള്ളി ഈ ഇവിടുത്തെ ഉള്ള മറ്റേ എംപ്ലോയീസ് പെൺകുട്ടി അവിടെ ഉണ്ടോ അങ്ങനെ എല്ലാവർക്കും മിനിമം കമ്പ്യൂട്ടർ നോളജ് വേണം, ഓൾ ഇൻക്ലൂഡിങ് ഡ്രൈവേഴ്സ്. ഞാൻ എന്നാലും ഉള്ള സമയത്ത് ഞാൻ പറഞ്ഞു എന്റെ ഡ്രൈവർ സൈറ്റും എല്ലാവർക്കും ബേസിക് കമ്പ്യൂട്ടർ കാര്യങ്ങൾ. ബേസിക് കമ്പ്യൂട്ടർ എന്താണെന്ന് വെച്ചാൽ കമ്പ്യൂട്ടർ എങ്ങനെ ഓപ്പൺ ചെയ്യും, എങ്ങനെ ക്ലോസ് ചെയ്യും, എങ്ങനെ ഒരു ഇമെയിൽ അയക്കും, എങ്ങനെ ഇമെയിൽ വായിക്കും, എങ്ങനെ ഇമെയിൽ ക്ലോസ് ചെയ്യും. പിന്നെ ഒരു സാധാരണ വൺ ഹാൻഡില് പത്ത് സ്പീഡില് ഒരു മിനിറ്റ് പത്ത് വാർഡാകട്ടെ നമുക്ക് ഇവിടെ ടൈം ചെയ്യാം. അത്ര നിങ്ങൾക്ക് എല്ലാവരുടെയും പഠിക്കണം, ഇൻക്ലൂഡിങ് യുവർ ഡ്രൈവർ, ഇൻക്ലൂഡിങ് ഇവിടുത്തെ ക്ലാസ് ഫോർ ജീവൻകാർ. മിനിസ്റ്റർ സ്റ്റാഫിന് അയ്യാം സുഖിട്ടുണ്ടോ എനിക്കറിയാം, അവർക്ക് കുറച്ച് കൂടുതലാണ്. ഈ കുട്ടികളൊക്കെ ഇപ്പോൾ കമ്പൽസറി ആണ്. ഇവരൊക്കെ നിങ്ങൾക്ക് മൈക്രോസോഫ്റ്റ് വാർഡ് എക്സൽ അവർ പഠിപ്പിക്കൂലേ, അത് കമ്പൽസറി അല്ലേ. അതുകൂടാതെ ബാക്കി നമ്മുടെ കുറേ ആൾക്കാർ, ഞാൻ കുറേ ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡ് പറയാം, ഏ എന്റെ കാലാവധി ഇപ്പൊ തീർന്നുള്ളോ, രണ്ടു മാസം അകത്ത് ഞാൻ റിട്ടയർ ചെയ്യാൻ പോകുന്നു, ഇത് പഠിച്ചത് എന്താ കാര്യം? അത് നിങ്ങൾ കേൾക്കണ്ട, എല്ലാവരും പഠിക്കുക. കാരണം അവർ ഈ കാര്യം മനസ്സിലാക്കുക, ആ റിട്ടയർമെന്റ് ആയിട്ട് അവിടെ ആ മറ്റേ ബിഗ് ബജാറിലെ പോയ സമയത്ത് ഈ അതാണ് കമ്പ്യൂട്ടറിലെല്ലാം കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്, അവർക്ക് ആ സമയത്ത് മനസ്സിലാവും എന്താണ് ഇതിന് മനസ്സിലാകുന്നത്. ഇല്ലെങ്കിൽ നമ്മുടെ ഇതൊരു നമ്മുടെ ആൽഫാബെറ്റ് പഠിപ്പിക്കുന്ന പോലെ കമ്പ്യൂട്ടർ പഠിപ്പിക്കണം. കാരണം ഇപ്പോൾ ഒരു സ്ഥലത്ത് കമ്പ്യൂട്ടർ ഇല്ലാത്ത കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയില്ല. സോ അത് മൂന്നാമത് അഞ്ചാമത് സിക്സ് കാര്യം, ഈ സിക്സ് കാര്യം ഈ ഓർക്കസ്ട്ര. പണ്ട് ഞാൻ ഇവിടെ ഉള്ള സമയത്തെ കുറിച്ച് ഞാൻ സാധാരണ അതിനുശേഷം ഒന്നും ആരൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ കീബോർഡ് മറ്റേ കാര്യങ്ങളോ സമയത്ത് വാങ്ങിച്ചു. പിന്നെ ഇപ്പോ ഇതിലെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോ നമ്മുടെ പോലീസ് ഫോഴ്സിൽ ഒരുപാട് പെൺകുട്ടികളെ ആൺകുട്ടികളെ തന്നെ ഉണ്ട്, അവർക്ക് നമുക്ക് നന്നായിട്ട് പാടാം. പിന്നെ അതുകൂടാതെ കുറച്ച് ആൾക്കാരെ നല്ല രീതിയിൽ കീബോർഡോ ഗിറ്റാറോ ഡ്രംസോ എല്ലാം ഉപയോഗിക്കാം. ഓർക്കസ്ട്ര ഒരു ഫോർമൽ സെറ്റപ്പാണ്. ഞാനിപ്പോ എന്താന്ന് ചോദിച്ചാല് ഈ 26-ാം തീയതി ഫംഗ്ഷനില് ബാജ പോലെ ഫംഗ്ഷനില് a full fledged Manoj Abraham are the leader of program, a full fledged orchestra should be arranged. But what is it? Adile idengane adone yan a badge of honor function ke yan evening a yan idengane oru idu cheyidite thagal ko thirvalika ivide undagana a badge of honor samayate or orchestra de full program ana adile മൂന്ന് ടൈപ്പ് നമുക്ക് ഒരു ക്ലാസിക്കൽ ഇവർക്ക് എനിക്ക് നല്ല കാര്യം മലയാളം ക്ലാസിക്കൽ, പിന്നെ നമ്മുടെ കണ്ടംപററി മ്യൂസിക്, പിന്നെ വേണമെങ്കിൽ അവർക്ക് വെസ്റ്റേൺ അവർക്ക് അറിയാം. അവർക്ക് നിങ്ങളോട് എന്ന് പറഞ്ഞാൽ ഞാൻ അവർക്ക് കൊടുക്കാം. ഇതാ ലാസ്റ്റിൽ എനിക്ക് കൂടുതൽ പറയാനുണ്ടായിപ്പോ ഇനിയിപ്പോ പറയട്ടെ, എല്ലാവർക്കും നിങ്ങളുടെ ന്യൂ ഇയർ ലഞ്ച് ഉണ്ടാകുന്നല്ലേ വന്നില്ല. ഞാൻ ലാസ്റ്റ് പറയാൻ എന്നിട്ട് നമ്മളോട് ആത്മാർത്ഥമായിട്ട് പോസിറ്റീവ് രീതിയിൽ പോസിറ്റീവ് ചിന്താ സഹിതം ജോലി ചെയ്യണം. അതുകൊണ്ടെങ്കിൽ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. നിങ്ങൾ പിന്നെ നിങ്ങളുടെ ഭാഗത്ത് നിങ്ങളുടെ ചിന്തയുടെ കുറച്ചുകൂടി മാറ്റങ്ങൾ വേണം. ഞാൻ ഒരു ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങി, ഡ്രൈവിംഗ് സ്കൂൾ നന്നായിട്ട് പ്രവർത്തിക്കും, അത് മാത്രം മനസ്സിൽ വെച്ചാൽ. പക്ഷെ നിങ്ങൾ ചിന്തിക്കണേ ഡ്രൈവിംഗ് സ്കൂളിലെ കാർ പൊട്ടിപ്പോയാലും ഞാൻ എന്താവും, അത് നിങ്ങൾ ചിന്തിക്കണ്ട. ആ കാര്യങ്ങൾ ഞങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ പൈസ തന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോ ഈ കാര്യങ്ങൾ കൂടുതൽ ചിന്തിച്ചിട്ട് നിങ്ങളാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്. അപ്പോ ഈ ഇതില് നിങ്ങളും പിന്നെ ഏത് സമയത്തും ഒരു നെഗറ്റീവ് ചിന്ത ആക്കാൻ പാടില്ല. ഞാൻ ഒരു ദിവസം പറഞ്ഞു ഈ കമ്പ്യൂട്ടർ ലാബ് എസ്റ്റാബ്ലിഷ് ആയി ആ ലാബ് ചോദ്യം എന്നെ ചോദ്യം സപ്പോർട്ട് അവർ കൈയടി കിട്ടാൻ പോകും, കുറച്ചാൾ കൈയടിച്ചു
അപ്പോൾ കറക്റ്റ് പറഞ്ഞു, ആ സർ ഈ ലാബിൽ ഒരു കമ്പ്യൂട്ടർ കേടായി പോയാൽ എന്താ ചെയ്യാൻ പറ്റും, ഇങ്ങനെ ചിന്താ ഇങ്ങനെ പോയിട്ടുണ്ടോ ഇനി മനസ്സിലാൻ പറ്റില്ല. ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എനിക്ക് അറിയില്ല. അപ്പൊ ഇതിനാണ് പിന്നെ ഇതിന്റെയാണ് ഈ രീതിയിൽ ചിന്തിക്കേണ്ടത് എന്തിനാണ്, ലാബിലെ ഒരു കമ്പ്യൂട്ടർ കേടായി പോയാൽ ഈ ലാബ് ഓപ്പറേറ്റ് ചെയ്യും ഈ കാര്യം നിങ്ങൾക്കൊന്നും കാര്യം. ലാബിലെ ഒരു കമ്പ്യൂട്ടർ ചെയ്താൽ എല്ലാ ആൾക്കാരോട് പറഞ്ഞു നോക്കും നിങ്ങളെ പഠിച്ചാൽ മതി നല്ല രീതിയിൽ ഇതാണ്. അപ്പോ നമുക്ക് ട്രെയിനിങ് സമയത്ത് പോസിറ്റീവ് ചിന്തകൾ എങ്ങനെ വരും, പോസിറ്റീവ് രീതിയിൽ നമുക്ക് എങ്ങനെയെങ്കിലും പ്രവർത്തിക്കാൻ സാധിക്കും ഇതൊന്നും പഠിക്കണം. അതാണെങ്കിൽ നമ്മുടെ നമുക്ക് ഫ്രണ്ടിലേക്ക് പോവാം, ഇല്ലെങ്കിൽ ഞങ്ങൾ ബാക്ക്വേർഡ് ആവും. ഇത് നേടിച്ചിട്ട് അവരുടെ ഞങ്ങളൊന്നും ചെയ്യില്ല. അവരുടെ ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ഞാൻ ആ രീതിയിൽ ചിന്തിക്കാറില്ല. ഞങ്ങളിപ്പോ ഫസ്റ്റ് നടപ്പാക്കാൻ പറയും, അത് കാര്യം പ്രശ്നമുണ്ടായി നമ്മളോക്കാം. ഏതെങ്കിലും പ്രശ്നത്തിന്റെ ഒരു സൊല്യൂഷൻ ഉണ്ട്, അതിനെങ്ങനൊന്നുമില്ല. പക്ഷേ പ്രശ്നത്തിന്റെ സൊല്യൂഷൻ ഇല്ലാതെ പ്രശ്നം ഉണ്ടാവില്ല. സോ നമുക്ക് എന്തായാലും ചെയ്യാൻ സാധിക്കും, പ്രൊവൈഡഡ് നിങ്ങളുടെ മനസ്സിലെ ആ ചിന്ത ആ ആ ബുദ്ധി ആ രീതിയിൽ നിങ്ങൾ ആലോചിക്കുക, ആ രീതിയിൽ ചിന്തിക്കുക. അതാണ് ഞാൻ പറയാനുള്ളത്. നിങ്ങളെല്ലാവർക്കും എൻ്റെ മുന്നോടി നവവർഷം പുതുവർഷയുടെ ആശംസകൾ. പിന്നെ നിങ്ങൾ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കണം, നല്ല പോലീസ് ഓഫീസർ ആക്കണം. പിന്നെ ഈ നല്ല രീതിയിൽ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് വളരെ സേവനം കൊടുക്കണം. അതാണ് ഞാൻ മാത്രം പറയാനുള്ളത്. ഇതിൽ ഇമ്പോർട്ടൻ്റ് കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെല്ലാം കോമ്പൻ സർവൻസ് ആണ്, അത് നമ്മുടെ സർവീസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷനലി നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്. നിങ്ങൾക്ക് ഒരുപാട് ആക്ച്വലി ഫാസിലിറ്റീസുകൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രൊട്ടക്റ്റിട്ടുണ്ട്. സോ അതാണ് നിങ്ങൾ ആ രീതിയിൽ ചിന്തിക്കുക. പിന്നെ എനിക്കൊരു വീട് കിട്ടിയിട്ടില്ല, മറ്റേ ആൾക്ക് വണ്ടി കിട്ടിയിട്ടില്ല, ആ രീതിയിൽ നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾക്ക് എല്ലാം കിട്ടിയിട്ടുണ്ടോ ചിന്തിക്കണം, എല്ലാം കിട്ടിയിട്ടില്ല എന്നോ ചിന്തിക്കരുത്. കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നിങ്ങൾ നമ്മുടെ സീനിയർ ഓഫീസർമാർക്ക് എന്താണെന്നൊക്കെ അറിയാം. ഈ അതുകൊണ്ട് ഈ ഇത് ഒന്നും നമുക്ക് ഈ രീതിയിൽ പ്രവർത്തിക്കാം, ഈ രീതിയിൽ നമ്മൾ മുന്നോട്ടേക്ക് പോവാം. 2018-2017 കമ്പാരിസണിൽ വളരെ ബെറ്റർ ഇയർ ആക്കട്ടെ, അതാണ് നമുക്ക് പറയാം. നിങ്ങൾ പോലീസ് ട്രെയിനിങ് കോളേജിലേക്ക് കോളേജ് വളരെ നന്നാകട്ടെ. നിങ്ങൾ പോലീസ് ട്രെയിനിങ് കോളേജിലൂടെ പ്രിൻസിപ്പളുടെ വീട് പോലെ ആകുന്നുണ്ട്. ഇപ്പോൾ വളരെ വലിയ കാണുന്നുണ്ട്. അത് ആ ഫ്രണ്ട് ഡെസ്ക് കുറിച്ച് ഞങ്ങൾ ഇംപ്രൂവ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ രീതിയിൽ പ്രവർത്തിക്കണം. വളരെ ഒരു വലിയ മനസ്സ് വെച്ചിട്ട് പ്രവർത്തിച്ചാൽ നമ്മുടെ പരിശീലനവും ട്രെയിനിങ് നന്നാവും. അതിനൊരു സംശയമില്ല. ഓക്കെ, ശേഷം സമർപ്പണമാണ് ഈ പോലീസ് ട്രെയിനിങ് കോളേജിന്റെ ഓഡിറ്റോറിയത്തിന്റെ ഡയസ് മനോഹരമായി നിർമ്മിച്ച പി ടി സിയിലെ ഡെയിലി വേജസ് കാർപ്പന്റർ ശ്രീ ക്രിസ്തു ബാബുവിന് ഒരു ഉപഹാരം സമർപ്പിക്കുന്നതിനായി ബഹുമാന്യനായ സ്റ്റേറ്റ് പോലീസ് ചീഫ്. അടുത്തതായി ആശംസാ പ്രസംഗത്തിനായി ബഹുമാന്യനായ ഐ ജി പി ശ്രീ മനോജ് പ്രധാൻ ഐ പി എസ് അവരുടെ ചിന്തിച്ചു. ബഹുമാനപ്പെട്ട ഡി ജി പി ശ്രീ ലോക്നാഥ് ബെഹ്റ, ബഹുമാനപ്പെട്ട ഐ ഡി ജി പി സഹേവനും, പ്രിയപ്പെട്ട ഐ ഡി ജി പി ഡിസ്ട്രിക്ട് ഓഫീസേഴ്സ്, ബഹുമാനപ്പെട്ട ഡി ജി പിയുടെ ADGP-യും DGP-യും വളരെ വിശദമായി പി ടി സിന്റെ ഇമ്പ്രൂവ്മെന്റ്സിനെ പറ്റി അവരുടെ ഒരു വിഷനെ പറ്റി ഇവിടെ പറയുകയുണ്ടായി. വളരെ നല്ല സ്ഥലത്ത് നല്ലൊരു സ്കോപ്പും പൊട്ടൻഷ്യലും ഉള്ള പി ടി സി ആണ്. രണ്ടുപേരുടെ നേതൃത്വത്തിൽ ഒരു സന്ദേഹമായിട്ട് ചാർജ് കിട്ടിയിട്ടുണ്ട്. രണ്ടുപേരുടെ ലീഡർഷിപ്പ് വളരെ നല്ലതായിട്ട് പി ടി സി അതിൻ്റെ അതിൻ്റെ ഫെസിലിറ്റീസ് ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഈ രണ്ടൊരു പ്രോഗ്രാമിനെ ഉദ്ഘാടനം ചെയ്ത വെബ്സൈറ്റും ജനമേന്ദ്ര കേന്ദ്രം ജനങ്ങൾക്കും പോലീസുകാർക്കും വളരെ യൂസ്ഫുൾ ആയിട്ട്
സഹപ്രവർത്തകരെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നൽകുകയാണ്. അതുപോലെ പി ടി സിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും നല്ലതൊരു തുടക്കമാവട്ടെ ഈ വർഷം. സാർ പറഞ്ഞതുപോലെ 2018 നല്ല ഒരു ട്രെയിനിങ് അക്കാദമി ആയിട്ട് പി ടി സി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. അടുത്തതായി ആശംസകൾ അർപ്പിക്കുന്നതിനായി ശ്രീ പി എസ് രാജശേഖരൻ, ഡെപ്യൂട്ടി ഡയറക്ടർ പോലീസ് ഇൻഫർമേഷൻ സെന്റർ. മീഡിയയിലും സദസ്സിലും എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. കേരള പോലീസിനെ സംബന്ധിച്ച് ഒരുപാട് മാറ്റങ്ങളുടെ ദിനമാണ്. 196 സ്റ്റേഷനുകളിലെ പുതിയ സി എമാരെ എസ്എച്ച്ഒമാരായി മാറുന്നു. ഇവിടെ പി ടി സിയിൽ നമ്മുടെ സഞ്ജയ് മാഡത്തിൻ്റെയും ശ്രീ രാമസാറിൻ്റെയും നേതൃത്വത്തിൽ ഒരുപാട് പുതിയ പരിഷ്കാരങ്ങൾ വെബ്സൈറ്റ് ഉൾപ്പെടെ വന്നു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഡ്രൈവിംഗ് സ്കൂളും ഒരുപാട് ഡെമോൺസ്ട്രേഷൻ നടത്തുന്നതിൻ്റെ എല്ലാത്തിലും ഈ പരിപാടികൾക്കെല്ലാം വളരെ ഭാവനാപൂർവമായി നേതൃത്വം നൽകി നമ്മുടെ സംസ്ഥാന പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റ സാറുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു വലിയ ഭാഗ്യമാണ്. ഈ എല്ലാ സംരംഭങ്ങളിലും വളരെ വിജയകരമാകട്ടെ എന്ന് ആശംസിക്കുന്നു. കേരള പോലീസ് അസോസിയേഷൻ സംസ്ഥാന ബഹുമാനപ്പെട്ട ഈ ചടങ്ങിന്റെ ഉദ്ഘാടനായ ബഹുമാനപ്പെട്ടവരുടെ വേദിയിലും സദസ്സിലും ഉള്ള ബഹുമാനപ്പെട്ട ഓഫീസായിട്ട് കേരള പോലീസിൽ വലിയൊരു മാറ്റത്തിന് തുടക്കം ഇന്ന് കുറിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഡി ജി ചാർജ് എടുത്തതിന് ശേഷം ഒട്ടനവധി മാറ്റങ്ങളാണ് ഈ സംസ്ഥാനത്തെ പോലീസിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ അടുത്ത ദിവസം തന്നെ നമ്മുടെ പോലീസിൻ്റെ ക്വാളിഫിക്കേഷൻ തന്നെ SSLC നിന്ന് +2 മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒട്ടനവധി മാറ്റങ്ങൾ, അതുപോലെ തന്നെ ഇന്നിപ്പോൾ തന്നെ എല്ലാ 197 പോലീസ് സ്റ്റേഷനുകൾ SIമാരിൽ നിന്ന് SHO CIമാരായി മാറിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു സംസ്ഥാന ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഡി ജി മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. അങ്ങനെ ഒട്ടനവധി മാറ്റങ്ങളാണ് ഈ സംസ്ഥാനത്തെ പോലീസിൽ വന്നിട്ടുള്ളത്. ഏതൊരു കാര്യം പ്രധാനപ്പെട്ട പുതിയൊരു കാര്യം ബഹുമാനപ്പെട്ട ഡി ജിയോട് സംഘടന എന്നുള്ള നിലയിൽ പോയി പറഞ്ഞാലും അത് അപ്പോൾ തന്നെ അതിൻ്റെ ആക്ഷൻ എടുക്കുന്ന ഒരു സ്വഭാവമുള്ള ഒരു ഡി ജി ആണ് നമുക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ 2018 പോലീസിനെ സംബന്ധിച്ച് വലിയൊരു മാറ്റം ഉണ്ടാകും എന്ന പ്രതീക്ഷയാണ് ഈ സംസ്ഥാനത്തെ പോലീസ് സംഘടനയ്ക്കും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്കും ഉള്ളത്. അതുകൊണ്ട് ഈ 2018 എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്തതായി ഈ യോഗത്തിന് നന്ദി രേഖപ്പെടുത്തുന്നതിനായി പോലീസ് ട്രെയിനിംഗ് കോളേജ് വൈസ് പ്രിൻസിപ്പൽ ശ്രീ അനിൽ ശ്രീനിവാസ് മെസ്സേജ് ഇന്നത്തെ നമ്മുടെ ഈ വിവിധ ഉദ്ഘാടനങ്ങൾ നടത്തിയ വെബ്സൈറ്റിന്റെയും ജനവൈദ്യകേന്ദ്രത്തിന്റെയും ഉദ്ഘാടനം നടത്തിയ കൂടെയെല്ലാം ആരാധ്യനായ സ്റ്റേറ്റ് പോലീസ് ചീഫ് ലോകർ സാർ, യോഗത്തിന്റെ അധ്യക്ഷയായിട്ടുള്ള ഡോക്ടർ ബി സജയ് ഐ ടി എസ് മനോജർ സാർ, കശ്യപ് സാർ, സാർ മിശ്രമിനി മാഡം, ഈ 2018 വർഷം 1st തന്നെ നമുക്ക് വളരെ മഹനീയമായ രീതിയിൽ നല്ലൊരു ചടങ്ങ് നടത്താൻ കഴിഞ്ഞത് പി ടി സിയുടെ വൈസ് പ്രിൻസിപ്പൽ എന്ന നിലയിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാവർക്കും ഒരു പുതുവർഷം ഐശ്വര്യവും സമ്പദ്സമൃദ്ധിയും നന്മയും നിറഞ്ഞതാണെന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കിടക്കുകയാണ്. യോഗം ഇത് യോഗത്തിൽ പങ്കെടുത്ത് വിവിധ വെബ്സൈറ്റുകളുടെയും നമ്മുടെ പോലീസ് ഡ്രൈവിംഗ് സ്കൂളിൻ്റെയും ഉദ്ഘാടനം നടത്തിയ നമ്മുടെ എല്ലാ ആദരണീയനായ സ്റ്റേറ്റ് പോലീസ് ചീഫിന്, പി ടി സിയുടെയും നിങ്ങളുടെ ഓരോരുത്തരുടെയും എൻ്റെ വ്യക്തിപരമായ പേരിലുമുള്ള അംഗീകാരവുമായ നന്ദി ആത്മാർത്ഥമായിട്ടുള്ളതായിരുന്നു. യോഗത്തിൻ്റെ അധ്യക്ഷയായിട്ടുള്ള സന്ധ്യാപാഠം നമ്മുടെ എല്ലാ കാര്യത്തിലും നമ്മളോടൊപ്പം തന്നെ നമുക്ക് വേണ്ടുന്ന ഗൈഡൻസ് തന്ന് നമ്മളെ നയിച്ചുകൊണ്ട് പോകണം. പുതുതായിട്ട് LGP ട്രെയിനിങ്ങിന്റെ ചാർജ് മാഡം നൽകിയിട്ടുണ്ട്. മാഡം ഈ തിരക്കിലൂടെ വന്ന് നമ്മുടെ എല്ലാ കാര്യത്തിലും പങ്കെടുത്തു അധ്യക്ഷിച്ചു. മാഡത്തിനുള്ള നന്ദി ഈ യോഗത്തിന്റെ പേരിൽ ഞാൻ അറിയിക്കുകയാണ്. അതുപോലെ
എജിപ്തുമാരായ മനോജർ സാറുണ്ട്, ജിതേന്ദ്ര എസ് എസ് സാറുണ്ട്. അവർക്ക് രണ്ടുപേരും ഇവർക്ക് വീരപത്തിന്റെ പേരിലും ഞാൻ നന്ദി അറിയിക്കുന്നു. നിശാന്തരിമാണ്. കാരണം നമ്മളുടെ ഒരു പാത്രം തന്നെ പറയാം, നമ്മുടെ എല്ലാ ട്രെയിനിങ് പ്രോഗ്രാമിലും നമുക്കൊപ്പം നിന്ന് നമുക്ക് വേണ്ട ഗൈഡൻസ് തരുകയും നമുക്ക് വിവിധ ട്രെയിനിങ് പ്രോഗ്രാം നന്നായ രീതിയിൽ അതിന്റെ മോഡ്യൂൾസ് ഒക്കെ ഫിക്സ് ചെയ്യുന്നതിനൊക്കെ മാഡം നമുക്ക് എപ്പോഴും ഗൈഡൻസ് തരുന്നുണ്ട്. മാഡം യോഗത്തിൽ പങ്കെടുത്ത് അവന്റെ മനസ്സിന് യോഗത്തിന്റെ പേരിൽ ഞാൻ നന്ദി അറിയിക്കുന്നു. നമ്മുടെ പ്രിൻസിപ്പളാണ്, അദ്ദേഹത്തിന്റെ ഉപചാരത്തിന്റെ പേരിൽ ഞാൻ നന്ദി അറിയിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കലാവാസനയും സാഹിത്യ അഭിരുചിയും ഇനി കൂടുതൽ കൂടുതൽ പുറത്തു വരട്ടെ എന്നും അദ്ദേഹത്തിന്റെ സൃഷ്ടികൾ കൂടുതൽ കൂടുതൽ പ്രശസ്തമാകട്ടെ എന്നും അദ്ദേഹം കൊണ്ടുവന്നായി ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഈ ട്രെയിനിങ് പ്രോഗ്രാം കേരളത്തിന്റെ പുറത്തന്നെ ഡി ജി പി പറഞ്ഞുകൊണ്ട് നാഷണൽ ലെവലിൽ തന്നെ പ്രചാരണം നടത്തുകയും അദ്ദേഹത്തിന്റെ കഴിവുകൾ എല്ലാവരും അംഗീകരിക്കപ്പെട്ടെന്നും ആശംസിച്ചുകൊണ്ടും അദ്ദേഹത്തിന് ഞാൻ നന്ദി അറിയിക്കും. നമ്മുടെ പോലീസ് ഇൻസ്പെക്ടർ ഡെപ്യൂട്ടി ഡയറക്ടർ ശ്രീ രാജശേഖർ സാർ വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന് ഞാൻ നന്ദി അറിയിക്കുകയാണ്. സംസ്ഥാന പോലീസ് അസോസിയേഷന്റെ പ്രസിഡന്റ് ശ്രീ ബൈജു, അദ്ദേഹം വന്ന് ആശംസ അറിയിച്ചു. അദ്ദേഹത്തിനും ഈ യോഗത്തിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. ഈ യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ ആൾക്കാർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരു പുതുവത്സര ആശംസിച്ചുകൊണ്ട് എല്ലാ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഇത് കഴിഞ്ഞ് നമ്മുടെ പി ടി സി ഡ്രൈവിംഗ് സ്കൂളിന്റെ വെഹിക്കിൾസിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഫ്ലാഗ് ഓഫ് കർമ്മം ഡി ജി പി തന്നെ നിർവഹിക്കുന്നുണ്ട്. താങ്ക് യു. അല്ല നിങ്ങൾ നോക്കി